ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് സഭാപർവം തുടരുന്നു. രാജപ്രവരനായി വാഴുന്ന കാലത്തു രാജസൂയം വേണമെന്നു തോന്നിയുള്ളിൽ രാജീവലോചനൻ തൻ്റെ തിരുവുള്ളം വ്യാജമൊഴിച്ചെങ്കലുണ്ടെങ്കിലെന്നുമേ ദണ്ഡമുണ്ടാകയില്ലെന്നു നിരൂപിച്ചു ദണ്ഡധരാത്മജൻ വാഴുന്ന നേരത്തു പണ്ഡിതനാകിയ നാരദമാമുനി ചണ്ഡഭാനുപ്രഭന്താനുമെഴുന്നള്ളി ദണ്ഡ നമസ്കാരവും ചെയ്തു ഭൂപതി മണ്ഡനൻ പാദ്യാസനാർഘ്യങ്ങളും നൽകി പുണ്ടരീകോദ്ഭവപുത്ര നിയോഗേന പുണ്ടരീക പ്രിയ നന്ദന നന്ദനൻ ആസ്ഥാനമണ്ഡപേ സിംഹാസനെ വസിച്ചാസ്തയോടോരോ കഥകൾ പറയുമ്പോൾ അച്യുതഭക്തപ്രിയനാം തപോനിധി സ്വച്ഛവാചാ നൃപൻ തന്നോടറിയിച്ചു കാരിതദ്യായോക്തി ചൊല്ലുവനർത്ഥവും നിശ്ചയിച്ചിടുവാൻ വേലയുണ്ടെത്രയും രാജസൂയം ചെയ്യുവാനാഗ്രഹമുണ്ടെന്നു രാജാവ് മാമുനിയോടു പറഞ്ഞപ്പോൾ തേജോനിധിയാം തപോനിധി ഭൂപതി പൂജിതൻ നാരദൻ നീരജോദ്ഭൂതജൻ താനൊരു കാര്യം നിരൂപിച്ചു വന്നതു മാനവവീരനിങ്ങോട്ടു പറകയാൽ മാനസതാരിൽ നിറഞ്ഞോരു കൗതുകമാനനമായിരമുള്ളവൻ ചൊൽകിലാം. ചിന്തിച്ചു മന്ദസ്മിതം ചെയ്തു വീണതൻ തന്ത്രി വിരൽ കൊണ്ടു മെല്ലെന്നിളക്കിനാൻ. സന്തോഷമെല്ലാവനും വളരും നിജബന്ധുക്കളെ കാൺകിലെന്നതിലും പരം എന്നേ സുഖമേ പറഞ്ഞതുമിന്നിതു മന്നവ ഞാനതു ചൊല്ലുവാൻ വന്നതും. നിന്നുടെ താതനാം പാണ്ഡുവും വാനിൽ നിന്നെന്നോടു ചൊല്ലിനാൻ നിന്നോടു ചൊല്ലുവാൻ. രാജാ ഹരിശ്ചന്ദ്രനെന്നു തെളിവോടു രാജസൂയം ചെയ്യുക കാരണമായല്ലോ. തേജോമയനായി സുരമുനി വൃന്ദേന പൂജിതനായി മഹാഭോഗസമന്വിതം വാനിൽ സുഖിച്ചു വസിക്കുന്നിതെന്നതു താനാദരവോടു കണ്ടതുകൊണ്ടടോ. ദാനയാഗാദികൾക്കുള്ള ഫലം കണ്ടു മാനസേ വിസ്മയം വർദ്ധിച്ചിതേറ്റവും. കർമ്മങ്ങളുണ്ടു പലവയെല്ലാറ്റിലും നന്മയുള്ളോന്നഹോ രാജസൂയമെന്നു തന്മകനാകിയ നിന്നോടു ചൊല്ലുവാൻ നമ്മോടു ചൊന്നതു ചൊന്നേൻ അറിക നീ. അപ്പോൾ നരപതി ചോദിച്ചിതാദരാൽ തൽപ്രകാരങ്ങൾ അരുൾ ചെയ്തു കേൾക്കണം. സൽപ്രസംഗേന ഖരിചന്ദ്രോപാഖ്യാനമെപ്പേരുമേ അരുൾ ചെയ്തിതു നാരദൻ. ഏതുമേ സംശയിച്ചിടരുതിക്കാലം സാധിക്കുമെന്നരുൾ ചെയ്തു വിധിസുതൻ. മാധവൻ തന്നെ വരുത്തുവൻ ഞാനെന്നു മാധുര്യം ചേർന്നു വീണയും വായിച്ചു. നാരായണ ശിവരാമ ഹരേ ജയ നാരകനാശന നാഥാദ്യദയാപര നീരജനേത്ര നിരഞ്ജന നിർമ്മല നീരദ വിഗ്രഹ നീതിപരായണ
വൃഷ്ണികുലോദ്ഭവ കൃഷ്ണ ജഗന്മയ വിഷ്ണു മുകുന്ദ ദാമോദര ഗോവിന്ദ ജിഷ്ണുമുഖാമരവന്ദിത ശ്രീപദേ ജിഷ്ണുപ്രിയ ജഗന്മംഗല ഗോപദേ ശക്തിവിനാശന രത്നപത്മാനനയുക്തരമാനുരക്ത ത്രിലോകീപദേ ഭക്തജനപ്രിയ ഭുക്തിമുക്തിപ്രദ ശക്തിയുക്ത പ്രഭോ പാഹി നിരന്തരം ഇത്തരം നാമസങ്കീർത്തനവും ചെയ്തു സത്വരം ദ്വാരാവതിയിലകമ്പുക്കാൻ ഉദ്ധവർ സാത്യകിയെന്നു തുടങ്ങിയുള്ളുത്തമന്മാരോടുകൂടെ സഭാന്തരേ മായാമയനായി മരുവുന്ന ഗോവിന്ദൻ മായാരഹിതൻ മനോഹരൻ മാധവൻ കായാവിൻ ഭൂവിൻ നിറമുള്ള കേശവൻ മായാവരൻ വരൻ കാരണമാനുഷൻ മേവുന്ന നേരത്തു സൗദാമിനി പോലെ ദേവമുനീന്ദ്ര പ്രഭയാ ദിഗന്ധരം ധാവള്യശോഭയാ വ്യാപിച്ചു കാണായി ദേവനും വിഷ്ണുപദത്തിങ്കൽ നിന്നു കീഴാവിർഭവിച്ചോരു ചന്ദ്രബിംബം പോലെ ദേവദേവൻ ജഗദീശ്വരൻ ശാശ്വതൻ ദേവകീ നന്ദനൻ വാസുദേവൻ വിഭു ഗോവിന്ദനിന്ദീവരേക്ഷണൻ അച്യുതൻ കാർവർണ്ണനന്ദികെ നാരദനെ കണ്ടു ഭാവിച്ചു ഭക്ത്യാ നമസ്കരിച്ചേടിനാൻ വന്ദിച്ചു നിന്നാർ സഭയിങ്കലുള്ളോരും നിന്ദിച്ചു നിന്നരുളി മുനിശ്രേഷ്ഠനും നന്ദജനിന്ദ്രാദി വൃന്ദാരക വൃന്ദവന്ദ്യനാനന്ദൻ മുകുന്ദനിന്ദ്രാനുജൻ നാരായണൻ താനും നാരദനും തമ്മിലോരോ വിശേഷങ്ങളും പറഞ്ഞിത്തിരി നേരമിരുന്നവാറേ മുനി നാരദൻ നേരെ പറഞ്ഞിതു താൻ ചെന്ന കാര്യം നിന്നുടെ ഭക്തരിൽ മുമ്പനായുള്ളവൻ മന്നവനായ യുധിഷ്ഠിരൻ തന്നെ ചൊല്ലിനാൽ ഇന്നിവിടേക്കു ഞാൻ വന്നത് അതിനുള്ള കാരണവും ചൊല്ലാം ഉണ്ടൊരു യാഗം കഴിക്കയിലാഗ്രഹം കൊണ്ടനെ വർണ്ണനെ കണ്ടു പറഞ്ഞാകിൽ രണ്ടും തിരിക്കായിരുന്നിതെന്നോടു ഷണ്ഡതയോടവൻ ചൊന്നാനറിഞ്ഞാലും അത്തൊഴിലെല്ലാം പറഞ്ഞിരിക്കുന്നതിൻ മധ്യേയൊരന്തണൻ വന്നതും കാണായി എത്രയും നിർമ്മലൻ പൃഥ്വീസുരോത്തമ സത്തമൻ വൃത്തവാൻ ബുദ്ധിമാൻ കേവലം പണ്ടൊരു നാളുമേ കണ്ടറിയായിലും കൊണ്ടനേർ വർണ്ണനെ കണ്ടവൻ ചൊല്ലിനാൻ കണ്ടാൽ മനോഹരമായൊരു വേഷമുൾക്കൊണ്ടു പിറന്ന വൈകുണ്ഠ ദയാനിധേ സാധുജനങ്ങൾക്കൊരാധാരമാകിയ മാധവനേ ജയനാരായണ ജയ വേദാവിനും വിചാരിച്ചാൽ തിരിയാതെ വേദാന്ത വേദ്യ വേദാത്മകനേ ജയ ധീരപരാശര നന്ദന വർണ്ണിത ശൗരേ ചരാചരാചാര്യ ചതുർഭുജാം ശൂരാസുരാസുര വന്ദിത സുന്ദര വീര പരാവര വിശ്വംഭരാവര ഭൂരിധരാധരാധീശധര ഹരേ ഘോരധരാഭര ഭൂതഭൂവാന്തക ക്രൂരാസുരവരശുരാന്ത ശൂരാന്തക പ്രഭോ മാരശരാതുരഗോപിക വല്ലഭ. ഓം നമോ ഭഗവതേ വാസുദേവായ.